കടലിന്റെ മണിക്കൂർ ഇടവിട്ടുള്ള സ്വഭാവമറിയാനായി വിഴിഞ്ഞത്ത് മാസങ്ങൾക്ക് മുമ്പ് സ്ഥാപിച്ച ഇലക്ട്രോണിക് വിവര പ്രദർശന ബോർഡിന്റെ പ്രവർത്തനം നിലച്ചു. സാങ്കേതിക പ്രശ്നങ്ങൾ പരിഹരിച്ചുകൊണ്ട് പ്രദർശന ബോർഡിന്റെ പ്രവർത്തനം പുനരാരംഭിക്കണമെന്ന് മത്സ്യത്തൊഴിലാളികൾ ആവശ്യപ്പെടുന്നു. കടലിന്റെ മണിക്കൂറുകൾ ഇടവിട്ടുള്ള സ്വഭാവം, മത്സ്യലഭ്യതയുള്ള സ്ഥലങ്ങൾ, സുനാമി മുന്നറിയിപ്പ് തുടങ്ങിയ കാര്യങ്ങൾ അറിയിക്കുന്നതിനു വേണ്ടിയാണ് വിഴിഞ്ഞത്ത് ഇക്കഴിഞ്ഞ ജൂലൈ മാസത്തിൽ ഇലക്ട്രോണിക് വിവര പ്രദർശന ബോർഡ് സ്ഥാപിച്ചത്. എന്നാൽ ഒരു വർഷം പൂർത്തിയാകുന്നതിന് മുമ്പ് ഇലക്ട്രോണിക് ബോർഡിന്റെ പ്രവർത്തനം നിലച്ചു. ഭൗമശാസ്ത്ര പഠന കേന്ദ്രവും ഹൈദരാബാദിലെ ഇന്റർനാഷണൽ സെന്റർ ഫോർ ഓഷ്യൻ ഇൻഫർമേഷൻ സർവീസസ് എന്നിവയുടെ സംയുക്ത സംരംഭമായാണ് വിഴിഞ്ഞത്തെ തീരദേശ പോലീസ് സ്റ്റേഷന് സമീപത്തെ വാർഫിൽ ബോർഡ് സ്ഥാപിച്ചത്. വലിയതുറ കടലിൽ സ്ഥാപിച്ച സുനാമി മുന്നറിയിപ്പ് സംവിധാനമായ വേവ് റൈഡർ ബോയ് എന്ന ഉപകരണത്തിൽ നിന്ന് ലഭിക്കുന്ന സിഗ്നലുകൾ അനുസരിച്ചാണ് ഡിസ്പ്ലേ ബോർഡിൽ കടലിന്റെ അപ്പോഴത്തെ സ്ഥിതിവിവരങ്ങൾ ലഭ്യമാക്കിയിരുന്നത്. ആദ്യത്തെ കുറച്ച് ദിവസം മാത്രമാണ് ബോർഡിൽ വിവരങ്ങൾ തെളിഞ്ഞു വന്നതെന്നും പിന്നീട് അങ്ങോട്ട് ഡിസ്പ്ലേ ഭാഗികമായിരുന്നുവെന്നും മത്സ്യത്തൊഴിലാളികൾ പറയുന്നു. 2-3 മാസം വരെ ഇത് വർക്കായിരുന്നു. അത് കഴിഞ്ഞ ശേഷം ഇത് വർക്കൊന്നും ഇല്ലായിരുന്നു. വർക്കില്ലാതെ ഒരു ചാനൽ മാത്രം അവർ വെച്ചിട്ട് ഒരു പാട്ട് മിസ്സിങ് മാത്രമേ ഇതിലുണ്ടായിരുന്നു. അതോടെ കുറച്ച് കാലം വരെ അങ്ങനെ തന്നെ ഇരുന്നു. അത് പിന്നീട് ഒരു പ്രവർത്തനമില്ലാതെ അത് വലിച്ചു മൂടിയിട്ടിട്ട് ആൾക്കാർ പോയി. അത് മാത്രം ഇന്നും വർക്കില്ലാതെയാണ് കിടക്കുന്നത്. കിടന്ന ഒരു 2 വർഷത്തിൽ കൂടെയാവും ഇത് വർക്കില്ലാതെ കിടന്നു. ഇത് നല്ലതായി ഇത് ക്ലിയറാക്കിയാൽ ഇവിടുത്തെ പൊതുജനം, കടൽ പണിക്ക് പോകുന്നവർ ഇത് കണ്ട് ആലോചിച്ച് ഈ അന്തരീക്ഷം മാറ്റമുള്ളതും മാറ്റമില്ലാത്തത് ഇത് കേൾക്കുമ്പം അറിയാൻ പറ്റും. സംഭവം നാട്ടുകാർ സെസ് അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ ഹൈദരാബാദിലെ ഇന്റർനാഷണൽ സെന്റർ ഫോർ ഓഷ്യൻ ഇൻഫർമേഷൻ സർവീസസ് ഭാഗത്തെ സാങ്കേതിക പ്രശ്നം മൂലമാണ് ബോർഡിന്റെ പ്രവർത്തനം നിലച്ചതെന്നും തങ്ങൾക്ക് ഒന്നും ചെയ്യാനാവില്ലെന്ന മറുപടിയുമാണത്രേ ലഭിച്ചത്. ഡിസ്പ്ലേ ബോർഡിലെ വിവരങ്ങൾ മലയാളത്തിലായിരുന്നുവെങ്കിലും ചെറിയ അക്ഷരങ്ങളായതിനാൽ വായിച്ചെടുക്കുക ഏറെ ബുദ്ധിമുട്ടായിരുന്നുവെന്നും മത്സ്യത്തൊഴിലാളികൾ പറയുന്നു. അതിനാൽ സാങ്കേതിക തകരാറുകൾ പരിഹരിച്ചു വേണം ഡിസ്പ്ലേ ബോർഡിന്റെ പ്രവർത്തനം പുനരാരംഭിക്കാനെന്നും മത്സ്യത്തൊഴിലാളികൾ ആവശ്യപ്പെടുന്നു. ACV ന്യൂസ്, വിഴിഞ്ഞം.